ഓഗസ്റ്റ് 18-ാം തീയതിയാണ് നമ്മുടെ സനാധർമ്മത്തിൽ തന്നെ ആചരിച്ചു വരുന്ന ഒരു പ്രധാന ദിവസമായ അഷ്ടമരോഹിണി. സാക്ഷാൽ മഹാവിഷ്ണു ശ്രീകൃഷ്ണനായിട്ട് അവതരിച്ച, മധുരയിൽ അവതരിച്ച, അല്ലെ കംസൻ്റെ കാരാഗ്രഹത്തിൽ അവതരിച്ച ഒരു ദിനമായിട്ടാണ് അഷ്ടമരോഹിണിയെ നമ്മൾ കാണാറ്. ഓഗസ്റ്റ് 18-ാം തീയതിയാണ് അഷ്ടമരോഹിണി. ഇപ്രാവശ്യം ആദ്യം ചിങ്ങം 2-ാം തീയതി തന്നെ അഷ്ടമരോഹിണി വരികയാണ്. നമ്മൾ വിപുലമായിട്ട് തന്നെ ഭാരതത്തിൽ ആഘോഷിക്കപ്പെടുന്ന, അല്ലെങ്കിൽ ലോകത്തെമ്പാടും ഇസ്കോയും ഹരേ കൃഷ്ണയും ഒക്കെ ഏറ്റവും കൂടുതൽ ആരാധിക്കപ്പെടുന്ന, ലോകം മുഴുവൻ ആരാധിക്കപ്പെടുന്ന ഒരു ദിനമാണ് അഷ്ടമരോഹിണി. സാക്ഷാൽ ഭഗവാൻ്റെ, ഉണ്ണിക്കണ്ണൻ്റെ ജന്മമാണ്, ജന്മദിവസമായിട്ടാണ് ആഘോഷിക്കുക. അപ്പോൾ പ്രത്യേകിച്ച് നമ്മളീ പറഞ്ഞതുപോലെ അഷ്ടമരോഹിണിയെ കൂടുതൽ എന്താ പറയുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അഷ്ടമരോഹിണിക്ക് സാധാരണ ബാലഗോകുലത്തിൻ്റെ ഇന്ന് കണ്ടുവരുന്നതാണ് പറയുന്നത്. ബാലഗോകുലം ഉള്ള മറ്റ് ക്ഷേത്ര ആൾക്കാരും ഭക്തന്മാരും ഒക്കെ ചേർന്ന് വൈകുന്നേരം ഒരു ഘോഷയാത്ര ഉണ്ടായിരിക്കും. ഒന്നിനടുത്ത് ഉറിയടി പോലുള്ള ആചരണങ്ങളുണ്ടായിരിക്കും. ഒരു ക്ഷേത്രത്തിൽ നിന്ന് അടുത്ത ക്ഷേത്രം വരെ ഒരു ഘോഷയാത്ര പോയി കൃഷ്ണനായിട്ടും രാധയായിട്ടും കുചേലനായിട്ടും ബലരാമനായിട്ടും ശിവനായിട്ടും ഒക്കെ കുട്ടികൾ വളരെ ഭംഗിയായിട്ട് ഒരുങ്ങി നാമജപത്തോടുകൂടി ഒരു ക്ഷേത്രത്തിൽ നിന്ന് അടുത്ത ക്ഷേത്രം വരെ രഥവും കുറച്ച് ആഘോഷങ്ങളായിട്ട് നമ്മളിലെ ഒക്കെ ആയിട്ട് അഷ്ടമരോഹിണി ആഘോഷിച്ചു വരുന്നതാണ് നമ്മൾ കാണുന്നത്. യഥാർത്ഥത്തിൽ നമ്മുടെ ഏതൊരു ആചരണവും നമ്മളതിൻ്റെ എന്തിനാണ് ആചരിക്കപ്പെടുന്നത് എന്നും അത് നമ്മുടെ ജീവിതത്തിൽ, ഇല്ലെങ്കിൽ നമ്മൾ ആചരിക്കുന്ന സന്ദർഭത്തിൽ അത് നമുക്ക് എങ്ങനെയാണ് പ്രയോജനപ്പെടുന്നത് എന്നും നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. നമ്മൾ ഒരമ്പലത്തിലെ ഉത്സവമായാലും ശരി, അഷ്ടമരോഹിണി ആയാലും ശരി, ഓണമായാലും ശരി, ദീപാവലി ആയാലും ശരി, വിഷു ആയാലും ശരി, ഏതൊരു നമ്മുടെ സനാധർമ്മത്തിൻ്റെ ഏതൊരു ആചരണത്തെയും ആഘോഷമാക്കി ആ ഒരു ദിവസം ഗംഭീരമാക്കി, ഈ ആ ക്ഷേത്രത്തിലുള്ളേക്കാൾ പേര് ഈ ക്ഷേത്രത്തിനുണ്ടാവണം, അല്ലെങ്കിൽ അതിനേക്കാൾ ആ ഒരു റെസിഡൻസിനേക്കാൾ ഈ റെസിഡൻസിൽ പേരുണ്ടാവണം എന്ന രീതിയിൽ നമ്മൾ ആഘോഷങ്ങൾ ഉണ്ടാക്കുന്നതല്ലാണ്ട്, ഈ ആചരണങ്ങളുടെ തത്വത്തെ മനസ്സിലാക്കുകയോ ഓരോ ആചരണങ്ങളും നമുക്ക് നമ്മുടെ കുട്ടികൾക്കും നമുക്കും മുന്നിലേക്കുള്ള ഒരു ചവിട്ടുപടിയാണെന്ന് വിചാരിക്കുക നമ്മൾ ചെയ്യാറില്ല. അപ്പോൾ അഷ്ടമരോഹിണി ഒരു ദിനം തന്നെ വച്ചിരിക്കുന്നത്, ഭഗവാൻ ജനിച്ചു. പ്രത്യേകിച്ച് നമ്മൾ അറിയേണ്ട കാര്യമാണ് എന്തിനാണ് നമ്മൾ മഹത്തുക്കളുടെ ജന്മത്തെ ആഘോഷിക്കുന്നത്. മഹാത്മാഗാന്ധിയായാലും ശരി, ദേവനായ ഭഗവാൻ ശ്രീകൃഷ്ണൻ്റെ ജന്മദിനമായാലും ശരി, ശങ്കരാചാര്യരുടെ ജന്മദിനമാണെങ്കിലും ശരി, നാരായണ ഗുരുദേവൻ്റെ ജന്മദിനമാണെങ്കിലും ശരി, ചട്ടമ്പിസ്വാമിയുടെ ജന്മദിനമാണെങ്കിലും ശരി, എന്തിനാണ് മഹത്തുക്കളുടെ ജന്മദിനം നമ്മൾ ആഘോഷിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ആ ഒരു ദിവസമെങ്കിലും അവർ നടന്നു പോയതായ വഴികളിലൂടെ നമ്മളൊന്ന് സഞ്ചരിക്കാൻ വേണ്ടിയിട്ടാണ്, ഇല്ലെങ്കിൽ ആ മഹത്തുക്കളുടെ ത്യാഗത്തിൻ്റെ ഫലത്തെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ ഭഗവാൻ ശ്രീകൃഷ്ണനായിട്ട് ജനിച്ച് അദ്ദേഹം ആടിയ ലീലകൾ, മഹാത്മ്യങ്ങളെല്ലാം മനസ്സിലാക്കുക മാത്രമല്ല, ഭഗവാൻ്റെ ആ തത്വങ്ങളെയും കാര്യങ്ങളെയും ശിശുവായിരുന്ന മുതൽ ഭഗവാൻ നമുക്ക് കാണിച്ചു തന്നിട്ടുള്ള മാതൃകകളെയും ഒക്കെ അദ്ദേഹം എങ്ങനെയാണ് മുതിർന്നവരോട് പെരുമാറിയത്, കുട്ടിയായിരിക്കുമ്പോൾ തന്നെ എന്തൊക്കെയാണ് അദ്ദേഹം ഏത് തത്വത്തിലേക്കായിരുന്നു സഞ്ചരിച്ചു കൊണ്ടിരുന്നത്, എന്തായിരുന്നു നമുക്ക് പറഞ്ഞു വച്ചിരുന്ന കാര്യങ്ങൾ, ഇതൊക്കെ നമ്മൾ ആ ഒരു ദിവസമെങ്കിലും മഹത്തുക്കളെ വിളിച്ചിരുത്തി, ഓരോ കുടുംബത്തിലും ഓരോ ആചാര്യന്മാരെ വിളിച്ചിരുത്തി നമ്മൾ ആ ഒരു ദിവസത്തെ ആ ഭഗവാന്റെ ലീലകൾ വർണ്ണിക്കുന്നതിനും അതുപോലെ തന്നെ ആ തത്വങ്ങളെ മനസ്സിലാക്കിക്കൊണ്ട് നമ്മളെ കുട്ടികൾക്കും നമുക്കുമൊക്കെ അത് മനസ്സിലാക്കി കുട്ടികൾക്ക് പറഞ്ഞു കൊടുത്ത് അടുത്ത ദിവസം മുതൽ കുട്ടികൾക്ക് അല്പമെങ്കിലും മാറ്റം ഉണ്ടാവണം എന്ന് കരുതിയിട്ടൊക്കെയാണ് നമ്മൾ ഇങ്ങനെയുള്ള ആചരണങ്ങളൊക്കെ ആചരിക്കുന്നത്. അപ്പോൾ അഷ്ടമി രോഹിണി എന്ന ദിനത്തിൽ, അല്ലെങ്കിൽ കൃഷ്ണൻ്റെ ജന്മദിനമാണ് നമ്മൾ ഭംഗിയായിട്ട് ആഘോഷിക്കുന്നുണ്ട്, ഇല്ലെങ്കിൽ ആചരിക്കുന്നുണ്ട്. ആചരിക്കുകയാണ് വേണ്ടത്, ആഘോഷിക്കുകയല്ല വേണ്ടത്. ആ ഭഗവാന്റെ ദിനം ഇപ്രാവശ്യമെങ്കിലും നമുക്ക് ഭാഗവതം വായിച്ചും ഭഗവത്ഗീത വായിച്ചും അതുപോലെ നല്ല നല്ല ചെറിയൊരു ഭഗവാന്റെ കഥകളിലൂടെയുള്ള തത്വങ്ങളെയും ഭഗവാന്റെ ജീവിത ആ ഒരു ഗന്ധിയായിട്ടുള്ള ഓരോരോ സംഭവങ്ങളെടുത്ത് ആചാര്യന്മാരെ കൊണ്ട് ഓരോ ക്ഷേത്രത്തിലുള്ള ഭാരവാഹികളും നല്ല അറിവുള്ള ആചാര്യന്മാരെ വിളിച്ചിരുന്നു
അതിനെക്കുറിച്ചൊരു പ്രഭാഷണവും കാര്യങ്ങളൊക്കെ നടത്തി ജനങ്ങളിൽ ആ അഷ്ടമി രോഹിണി ദിനം അവരുടെ ജീവിതത്തിലൊരു മാറ്റം ഉണ്ടാവുന്ന രീതിയിൽ സംസ്കാരപരമായിട്ടും മാനസികപരമായിട്ടും ബുദ്ധിപരമായിട്ടും വിദ്യാപരമായിട്ടും ഒക്കെ ശാസ്ത്രീയമായിട്ടും ഒക്കെ അല്പം മാറ്റം വരുന്നതിന് വേണ്ടി നമ്മുടെ ഓരോ ആചാരങ്ങളെയും മാറ്റണം എന്നതൊരു നമ്മുടെ ഒരു ആഗ്രഹമാണ്. അപ്പോൾ അഷ്ടമി രോഹിണി ചിങ്ങം 2-ാം തീയതി ഓഗസ്റ്റ് 18-ാം തീയതി അഷ്ടമി രോഹിണിയാണ്. അന്ന് ആ സുദിനത്തിൽ എല്ലാവരും രാവിലെ മുതൽ വ്രതം എല്ലാവരും ഒരിക്കലെടുക്കാറുണ്ട്. വ്രതം എന്ന വാക്കിന് എപ്പോഴും ഞാൻ പറയാറുണ്ട്, ദേവനോട് അടുത്തിരിക്കുക അല്ലെങ്കിൽ ഈശ്വരനോട് അടുത്തിരിക്കുക എന്ന അർത്ഥമാണ് വ്രതം എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത് ഭക്ഷണം ക്രമീകരിക്കുന്നത് മാത്രമല്ല, ഉപവാസം ഇരിക്കുന്നത് മാത്രമല്ല, പരമാവധി നാമം ജപിക്കണം. ഈ നാമജപം തന്നെയാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ളത്, പ്രത്യേകിച്ച് കലിയുഗത്തിൽ. അപ്പോൾ ഭഗവാന്റെ നാമങ്ങൾ പരമാവധി രാവിലെ എണീറ്റ് ഉദയത്തിന് മുമ്പ് തന്നെ എണീറ്റ് കുളിച്ച് അടുത്തുള്ള കൃഷ്ണക്ഷേത്രത്തിലോ വിഷ്ണുക്ഷേത്രത്തിലോ പോയി, ഇല്ലെങ്കിൽ വീട്ടിൽ അടുത്ത് ക്ഷേത്രം ഇല്ല എങ്കിൽ അടുത്ത് ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവരില്ലെങ്കിൽ ദൂരെയൊക്കെ താമസിക്കുന്നവർക്ക് അടുത്ത് ക്ഷേത്രങ്ങളൊന്നും ഇല്ല എങ്കിൽ കൃഷ്ണൻ്റെ പടം വെച്ചിട്ട് അതിൻ്റെ മുന്നിൽ ഭംഗിയുടെ ഫോട്ടോയൊക്കെ അലങ്കരിച്ച് ആ ഏതൊരു ഉപാധിയാണോ വയ്ക്കുന്നത് ആ ഉപാധിയിൽ ഭഗവാനെ ഭംഗിയായിട്ട് പ്രാർത്ഥിച്ച് ഭഗവാൻ്റെ നാമങ്ങൾ ജപിക്കുക. അതിന് അങ്ങനെ കഴിയാത്ത ആൾക്കാർ അടുത്തുണ്ടെങ്കിൽ അവരെയൊക്കെ നമ്മൾ വീട്ടിലേക്ക് വിളിച്ച് വരുത്തി, കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ കുട്ടികളെയൊക്കെ വിളിച്ചിരുത്തി അന്ന് കുട്ടികൾക്കൊക്കെ മധുരപലഹാരങ്ങൾ കൊടുത്ത് അവർക്ക് കൃഷ്ണൻ്റെ കഥകൾ പറഞ്ഞു കൊടുത്ത് ആ ഒരു ദിവസം മുഴുവൻ ആ ഭഗവാനോട് ചേർന്ന് നമ്മൾ സഞ്ചരിക്കാൻ ശ്രമിക്കുക. അതായിരിക്കണം അഷ്ടമിയുടെ വ്രതം, ഭഗവാനോട് ചേർന്ന് സഞ്ചരിക്കുക. മുതിർന്നവർ കുട്ടികൾക്കെല്ലാം ആ ഭഗവാൻ്റെ ലീലകൾ പറഞ്ഞു കൊടുക്കുക. ഭഗവാൻ കള്ളനാണെന്നോ മോഷ്ടാവാണെന്നോ പറഞ്ഞു കൊടുക്കാതെ ഭഗവാൻ എന്താണ് ഓരോ ഭാഗവതത്തിൽ പലപ്പോഴും ഞാൻ പലയിടത്തും പ്രഭാഷണത്തിന് മുമ്പും പറയുന്നൊരു കാര്യമുണ്ട്, ഭഗവാനെ നമ്മൾ മനസ്സിലാക്കിയേക്കുന്നത് വളരെ, കാരണം നമ്മൾ കൃഷ്ണൻ എന്ന വാക്ക് ഉദ്ദേശിക്കുന്നത് വളരെ മ്ലേച്ഛമായിട്ടാണ്. പലരും 4 പെൺകുട്ടികളോട് സംസാരിക്കുന്ന ഒരാളിനെ കണ്ടാൽ അവർ കൃഷ്ണ എന്ന് പറയും. നമ്മളെ ഒരുപാട് തെറ്റിദ്ധാരണ വരുത്തിയിട്ടുള്ള ഒരു രൂപമാണ് കൃഷ്ണൻ. പക്ഷേ എന്നാൽ മഹാഭാരതം വായിച്ചാൽ അല്ലെങ്കിൽ മൂലഭാഗവതം വായിച്ചാൽ നമുക്ക് മനസ്സിലാവും, ധർമ്മപുത്രരുടെ അല്ലെങ്കിൽ യുധിഷ്ഠിരൻ്റെ രാജസൂയത്തിൽ അവസാനം കാലുകഴിച്ചൂട്ടിന് ഒരു അല്ലെങ്കിൽ കാല് കഴിയിക്കാൻ ഒരു ബ്രഹ്മചാരിയെ വേണം എന്ന് പറഞ്ഞപ്പോൾ ബ്രഹ്മചാരി എന്ന് സ്വയം ബോധ്യത്തോടു കൂടി എണീറ്റ ഒരേ ഒരു വ്യക്തി കൃഷ്ണനാണ്. ഭഗവാൻ മാത്രമാണ് ബ്രഹ്മചാരി എന്ന് പറഞ്ഞത്, ബാക്കിയുള്ളവരെല്ലാം ലോകത്തുള്ളവരൊക്കെ മീരാഭായി പറഞ്ഞിട്ടുണ്ട് ലോകത്ത് ഒരേ ഒരു പുരുഷനേ ഉള്ളൂ, ബാക്കിയുള്ളവരെല്ലാം സ്ത്രീകളാണ്. അപ്പം അങ്ങനെയുള്ള ആ ഒരു മഹാപരബ്രഹ്മത്തെയാണ് നമ്മൾ പലപ്പോഴും തെറ്റിദ്ധരിക്കപ്പെടുന്നത്. ആ കൃഷ്ണൻ എന്താണ്, ഭഗവാൻ എന്താണ്, ഭഗവാൻ്റെ ആ കൃഷ്ണാവതാരം മറ്റുള്ള അവതാരങ്ങളിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് നമുക്കറിയാം, ഇപ്പം കർക്കിടക മാസത്തിൽ ശ്രീരാമചന്ദ്രൻ അതുപോലെ കൃഷ്ണൻ, ഈ രണ്ടവതാരങ്ങൾ വളരെ പ്രാധാന്യമുള്ളതാണ് ഭഗവാൻ്റെ അല്ലെങ്കിൽ നമ്മുടെ സംസ്കാരത്തിൽ. ഒരു ജീവിതം എങ്ങനെ ജനനം മുതൽ മരണം വരെ ഒരു വ്യക്തി എങ്ങനെ ജീവിക്കണം എന്നുള്ളതിനെ 100% സത്യസന്ധമായിട്ട് കാണിച്ചു തന്നിരുന്നതാണ് ശ്രീരാമചന്ദ്രൻ. അതുപോലെ തന്നെയാണ് ഒരു വ്യക്തി മാനസികമായും ശാരീരികമായും അവനവനോടും ഗൃഹത്തിനോടും സമൂഹത്തിനോടും ദേശത്തിനോടും രാഷ്ട്രത്തോടും എന്ത് ചെയ്യണം, എങ്ങനെ ജീവിക്കണം, എങ്ങനെ പ്രവർത്തിക്കണം എന്ന് മനസ്സിലാക്കി തന്നവനാണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ. അപ്പം അങ്ങനെയുള്ള ആ മഹാത്മാവിൻ്റെ ജന്മാഷ്ടമി അല്ലെങ്കിൽ അഷ്ടമി രോഹിണി ഈ അടുത്ത ദിവസം അല്ലെങ്കിൽ ഓഗസ്റ്റ് 18-ാം തീയതിയാണ് ഇപ്രാവശ്യം അഷ്ടമി രോഹിണി എങ്കിലും നമുക്ക് അറിവിൻ്റെയും നമ്മുടെ സംസ്കാര ഉന്നതിക്കും നമ്മുടെ കുട്ടികളുടെ വളർച്ചയ്ക്കും നമ്മുടെ സമൂഹത്തിൻ്റെയും രാഷ്ട്രത്തിൻ്റെയും വളർച്ചയ്ക്കൊക്കെ ഉതകുന്ന രീതിയിലുള്ള ആചാര അനുഷ്ഠാനങ്ങളോടു കൂടി വ്രതത്തോടുകൂടി നമുക്ക് ആചരിക്കാൻ സാധിക്കട്ടെ. അതിനെല്ലാവർക്കും ഭഗവാൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമസ്തേ.